ഹലോ ഹായ് ഡിയേഴ്സ്, വെൽക്കം ടു മൈ ചാനൽ kattoorkafe. എന്തെല്ലാന്ന് വിശേഷ സുഖമല്ല എല്ലാവർക്കും. അപ്പം നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. കുറച്ച് കാലത്തെ ഗ്യാപ്പിന് ശേഷം കേക്ക് വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കേക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ഈ കാണുന്ന ജുമാന ഖാൻ്റെ സിസ്റ്ററുടെ മകൾക്ക് വേണ്ടിയിട്ട്, അവളുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കേക്കാണ്. ഈ ഒരു സെയിം കേക്ക് ഞാൻ ഇതിന് മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പിക്ക് കണ്ടിട്ട് അതുപോലത്തെ കേക്ക് തന്നെ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ സെയിം കേക്ക് ഉണ്ടാക്കുമ്പോൾ ഇതിൽ ഞാൻ ഉപയോഗിച്ച ചെറിയൊരു ട്രിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കേക്ക് എന്ന് പറയുന്നത് വാനില കേക്ക്, പിന്നെ ടോപ്പ് ടയറിലുള്ളത് പിസ്താച്ചിയോ ഫ്ലേവറിലെ കേക്ക്, ഈ രണ്ട് കേക്കും പിന്നെ ഫ്രഷ് ഫ്ലവർ വെച്ചിട്ടുള്ള ഈ ഒരു ഡിസൈനൊക്കെയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പം പറഞ്ഞു വരുന്നത് മീൻസ് ഞാൻ പഠിപ്പിച്ച എൻ്റെ സ്റ്റുഡൻസ് തന്നെ എന്നോട് പറയാറുണ്ട്, അവർക്ക് ഈ ഒരു 2 ടയർ കേക്ക് ചെയ്യുന്ന സമയത്ത് സെക്കൻഡ് ടയർ അതിൻ്റെ മേലിൽ വെക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്, അത് വെക്കുമ്പോൾ കയ്യിലൊരു വിറയലാണ്. അപ്പം അതിന് അങ്ങനെയുള്ളവർക്കും കൂടി നല്ലോണം ഹെൽപ്ഫുൾ ആകുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ബോട്ടം ടയർ എന്ന് പറയുന്നത് വാനില സ്പഞ്ചാണ്. അത് നമ്മൾ 8 ഇഞ്ച് പാനിൽ 2 പ്രാവശ്യമായിട്ട് ബേക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി 2 എഗ്ഗ് വെച്ച് ചെയ്തിട്ടുള്ളത്, അതുപോലെ 3 എഗ്ഗ് വെച്ച് ചെയ്തിട്ടുള്ളത്, എഗ്ഗ് യോക്കും വൈറ്റും സെപ്പറേറ്റ് ആക്കിയിട്ട് ചെയ്തിട്ടുള്ള വാനില സ്പഞ്ചിൻ്റെ ഒക്കെ നമ്മുടെ ചാനലിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് പോയി കാണാം. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ക്ലിയർ ആവും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. നല്ല ഫീഡ്ബാക്ക് കിട്ടിയ റെസിപ്പീസുമാണ്. പിന്നെ ഇപ്പം ഞാൻ കാണിച്ചു തരുന്നതിൽ ഓവനിലും സ്റ്റൗ ടോപ്പിലും വെച്ച് ചെയ്യുന്ന 2 കേക്കിൻ്റെ ടോപ്പിൽ വരുന്ന വ്യത്യാസമാണ്. പക്ഷേ ടേസ്റ്റിന് ഒരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മൾ ടോപ്പ് ടയറിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് ഈ ഒരു പിസ്താച്ചിയോ ഫ്ലേവറാണ്. ഈ ഒരു കേക്കിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് നിങ്ങൾ കണ്ടോ, അവിടെ നമ്മൾ ആക്രിലിക് ഡിസ്ക് വെച്ചിട്ടാണ് ഈ ഒരു കേക്ക് ഫ്രോസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈസി ആയിട്ട് സെക്കൻഡ് ടയർ ഇതിൻ്റെ മേലിൽ എടുത്ത് വെക്കാൻ എളുപ്പമുണ്ടാവുക. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ സെൻറ്ററിലൊരു ഹോൾ ഉണ്ടാവും, നടുക്ക് നമ്മൾ സ്റ്റിക്ക് കുത്തു വെക്കുമല്ലോ, അതിൻ്റെ മേലിലേക്ക് കൂടിയാണ് ഈ ഒരു കേക്ക് നമ്മൾ താഴേക്ക് ഇറക്കി വെക്കേണ്ടത്. നിങ്ങളുടെ കയ്യിൽ ഏത് പാനാണ് ഉള്ളത്, 6 ഇഞ്ച് ആണെങ്കിൽ അങ്ങനെ, 5 ഇഞ്ചിൻ്റെതാണെങ്കിൽ ആ ഒരു പാൻ എടുത്തിട്ട് അതിൽ നിന്നും 1 ഇഞ്ച് വലുതായിരിക്കണം ഈ ഒരു ഡിസ്ക്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡിസ്ക് നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നോർമൽ കേക്കിൻ്റെ ബോർഡ് ഉണ്ടാവുമല്ലോ, 5 ഇഞ്ചിൻ്റെ 6 ഇഞ്ചിൻ്റെ ഒക്കെ, അതിൽ നടുക്ക് നിങ്ങൾക്ക് ഇതുപോലുള്ള ഹോളാക്കിയതിന് ശേഷം നിങ്ങൾക്ക് സുഖമായിട്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ ഒരു ഡിസ്ക് കയ്യിലില്ലാത്തപ്പോൾ അങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ. ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് കടയിൽ പോയിട്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതാണ്. പിന്നെ നാട്ടിൽ കേക്ക് ഷോപ്പിലൊക്കെ അവൈലബിൾ ആണോ എന്ന് എനിക്കറിയില്ല, ഇവിടെ യുഎയിലൊക്കെ അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ സെൻറ്ററിൽ നമ്മൾ ബോർഡൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി വലിയ ഹോൾ കിട്ടും. അപ്പോൾ 2 വുഡൻ സ്റ്റിക്കൊക്കെ നമുക്ക് ഇൻസേർട്ട് ചെയ്യാം. പിന്നെ നമ്മൾ കേക്കിൻ്റെ ബേസായി കൊടുത്തിട്ടുള്ളത് ഈ ഒരു ഡ്രം ബോർഡ്. നമ്മൾ ഹെവി ആയിട്ടുള്ള കേക്ക് ചെയ്യുമ്പം ഇത്രത്തോളം വെയിറ്റ് താങ്ങാൻ പറ്റുന്ന ഡ്രം ബോർഡ് തന്നെ ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. പിന്നെ ഇതാ നമ്മുടെ കേക്കിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ്സൊക്കെ നിങ്ങൾ ഒന്നും കൂടി കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം കൂടി കാണിച്ചു തരാനുണ്ട്. എന്താ അറിയാം, ഞാനിപ്പോൾ 2 കേക്കും വാനില സ്പഞ്ച് തന്നെയാണ്. ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ അകഭാഗത്ത് നിങ്ങൾക്ക് 2 കേക്കിനും 2 ഡിഫറെൻറ്റ് കളറാണ് കിട്ടുക. സ്വാഭാവികമായിട്ട് അത് ഉണ്ടാവും. ഞാൻ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ചില കേക്കുകൾ കാണുമ്പോൾ എന്നോട് ചോദിക്കാറുണ്ട്, ഇത്ര കളറൊക്കെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ടോ എന്ന്. അപ്പോൾ ഇത് എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ വരുന്നത്, നിങ്ങൾ പറഞ്ഞാൽ എന്തായിരിക്കും? ഇത് വരുന്നത് ഒന്നുമല്ല കേട്ടോ, നമ്മുടെ എഗ്ഗിൻ്റെ ആ യോക്കിൻ്റെ കളറില്ലേ, ചില മുട്ട നമ്മളെ കയ്യിൽ കിട്ടുമ്പം എഗ്ഗ് യോക്കിന് നല്ല റെഡ് കളർ ഉണ്ടാവും, ചിലതിന് ലൈറ്റ് യെല്ലോ ഷെയ്ഡായിരിക്കും. അതാണ് ആ ഒരു കേക്കിൻ്റെ കാണുന്നത് ബേക്ക് ചെയ്ത് വരുമ്പം. അല്ലാണ്ട് കളറ് കൂട്ടിയിട്ടുള്ളതൊന്നല്ല കേട്ടോ, നോർമലായിട്ടുണ്ട് തന്നെ ഉള്ളത് തന്നെ. പിന്നെ ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം, നമ്മൾ യോക്കും വൈറ്റും സെപ്പറേറ്റ് ആയിട്ട് ബീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ കേക്കിൻ്റെ കളർ ഒന്നും കൂടി മാറ്റം വരും, നല്ല ലൈറ്റ് ഷെയ്ഡായിട്ട് വരും. അത്രത്തോളം എഗ്ഗ് ബീറ്റാവേലേന്ന്. ഓക്കെ, മനസ്സിലായില്ലേ? പിന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതാ നമ്മുടെ ഫ്രോസ്റ്റിങ്. ഞാൻ ബസൂക്ക പിങ്ക് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ക്രീമിൽ അപ്ലൈ ചെയ്തിട്ട് കേക്കിന് കൊടുക്കുന്നത്. ഇതൊക്കെ ഒരുപാട് വീഡിയോസിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് ഈ ഒരു ഷാർപ്പ് എഡ്ജസൊക്കെ എങ്ങനെ വരുത്താന്നുള്ള വീഡിയോസ് ഉണ്ട്. ഞാനിത് കൂടെ പറയുന്നതില്ല. എൻ്റെ ചാനലിൽ ഇപ്പം നമ്മൾ കുറച്ചായതല്ലേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇനിയും കാണാനുണ്ട്, ഇനി പുതിയ ആൾക്കാർ വരാനുണ്ട്. അപ്പോൾ ഞാൻ എന്ത് കേക്ക് ചെയ്യുമ്പോഴും കുക്കിംഗ് ചെയ്യുമ്പോഴായാൽ പോലും ബിഗിനേഴ്സിനെയാണ് എൻ്റെ മനസ്സിൽ കാണാം കേട്ടോ. ഒരുപാട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ബേക്കേഴ്സിനെ അല്ല, ബിഗിനേഴ്സിനെ കണ്ടിട്ടാണ് ഞാൻ വീണ്ടും ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. കേക്കൊക്കെ ഫസ്റ്റായിട്ട് ചെയ്യുന്നവർക്കൊക്കെ മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടും, അതുപോലെ ചാനൽ ഫസ്റ്റായി കാണുന്നവർക്കും മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു രീതിയിലാണ് സംസാരിക്കാറുള്ളത്. അപ്പം കുറച്ച് എക്സ്പീരിയൻസിലെ ബേക്കേഴ്സൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം. ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ സൈഡൊക്കെ ഒന്ന് ഫിനിഷ് ആക്കിയതിന് ശേഷം ഇതുപോലുള്ളൊരു സ്ക്രേപ്പർ എൻ്റെ കയ്യിലുണ്ട്.
അപ്പോൾ ഇതിനെ കൊണ്ടാണ് നമ്മൾ സൈഡ് ഭാഗം സ്ക്രേപ്പ് ചെയ്ത് റെഡിയാക്കുന്നത്. പിന്നെ ഈ ഒരു കേക്ക് എനിക്ക് ഓർഡർ ചെയ്യുന്ന സമയത്ത് പിന്നെ എൻ്റെ പേജിൽ ഓൾറെഡി ഇതിൻ്റെ ഒരു പിക്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഈ സെയിം തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഫ്ലവറൊക്കെ ഇതന്നെ പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്ന് ചെറിയ റോസാ ഞാൻ വാങ്ങിയിട്ടുള്ളത്. കുറച്ച് വലിയ റോസാകുമ്പം ഇത്രത്തോളം ഭംഗി കിട്ടൂല. പിന്നെ അതിൻ്റെ ഇടയിൽ വെക്കുന്ന നല്ല കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ട്. ഇതാ അതിലൊന്നാണിത്. നിങ്ങൾ നോക്കിയാൽ നല്ല ഭംഗിയില്ല കാണാൻ. ഇത് ഒന്നല്ലൊന്ന് ബാക്ക്ഗ്രൗണ്ടിലൊക്കെ വെച്ചിട്ട് ഫോട്ടോസെല്ലാം എടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി തന്നെ ആയിരിക്കും. പിന്നെ ഇതേ കേക്ക് ഞാൻ അന്ന് ചെയ്ത സമയത്തിൽ ഈ ഫ്ലവേഴ്സൊന്നും അല്ല കേട്ടോ കിട്ടിയിട്ടുണ്ടായത്. അന്നേരം വേറെ ഫ്ലവേഴ്സാണ് കിട്ടീന്. അതും നല്ലൊരു മാച്ച് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ആ കേക്ക് കാണണമെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ പേജ് ഒന്ന് നോക്കി നോക്കും കേട്ടോ. ഇതുവരെ ഫോളോ ചെയ്യാത്തവർ കട്ടൂർ കഫേ കേക്ക്സ് ആൻഡ് ബേക്സ്. ഓക്കെ, അപ്പോൾ ഇതാ ഈ ഒരു ഫ്ലവേഴ്സൊക്കെ നമ്മൾ കഴുകിയിട്ട് ഫോയിലൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കേക്കിൻ്റെ സൈഡിലൊക്കെ ഡ്രിപ്പ് ചെയ്തിട്ടുണ്ട്. അതിന് ഞാൻ കൊടുത്തിട്ടുള്ള കളറ് ഞാൻ പറഞ്ഞുതരാം. ബ്രോൺസ് മിക്സ് ആക്കിയിട്ടാണ് സൈഡിലൊക്കെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കേക്കിൻ്റെ 4 ഭാഗത്തായിട്ട് കുറച്ച് സ്ട്രോ ഇല്ലേ അത് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നടുക്കായിട്ട് ഈ ഒരു വുഡൻ സ്റ്റിക്ക് നമ്മൾ അളവെടുത്തതിന് ശേഷം വെച്ച് കൊടുക്കുക. ശേഷം നമ്മൾ ആ ഒരു ഡിസ്കോട് കൂടിയാണ് ഈ ഒരു കേക്ക് ഇടുന്നത്. റെഡി 1 2 3 ഇട്ടേനില്ലേ? വളരെ ഈസി അല്ലേ? ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ടെൻഷനൊന്നും ഉണ്ടാവില്ല. സ്പാറ്റുലറിൻ്റെ ആവശ്യമില്ല. പിന്നെ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് ഹെൽപ്ഫുള്ളായിരിക്കും. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയാം? നമ്മുടെ കേക്ക് നല്ലോണം സെറ്റായിരിക്കണം കേട്ടോ. കേക്ക് നല്ലോണം ഫ്രീസറിൽ വെച്ച് സെറ്റാവുക. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഓർഡർ കിട്ടുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി. ഫസ്റ്റ് തന്നെ ടോപ്പ് ടയറിലുള്ള കേക്ക് ബേക്ക് ചെയ്ത് ക്രം കോട്ടും അതുപോലെ ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് വെച്ച് നല്ലോണം സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് ഈസിയാണ്. നമുക്കൊരു സ്പാറ്റിൽ വെച്ചിട്ട് തന്നെ ചെയ്യാം. പക്ഷേ ചില ആൾക്കാർക്ക് അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരും പിന്നെ എത്ര എക്സ്പീരിയൻസ് ആയവർക്കും ഇതൊന്ന് വെക്കുമ്പോൾ ഒരു ടെൻഷൻ ഇല്ലാതിരിക്കൂല. അപ്പോൾ ഇങ്ങനെ ആകുമ്പം നമുക്ക് ടെൻഷൻ ഫ്രീ ആണ്. ഫ്രീസറിൽ വെച്ചിട്ട് നല്ലോണം, ഫ്രിഡ്ജിലല്ല ഫ്രീസറിൽ വെച്ചിട്ട് നല്ലോണം സെറ്റായെങ്കിൽ പിന്നെ പറയേ വേണ്ട, ഈസി ആയിട്ട് നമുക്ക് ഇതിൻ്റെ മേലിലേക്ക് വെക്കാൻ പറ്റും. 2 കേക്കും, താഴത്തെ കേക്കും നല്ലോണം സെറ്റാകുക, മേലത്തെ കേക്കും സെറ്റാകുക. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പം ചോക്ലേറ്റ് ഗനാഷ് വെച്ചിട്ടുള്ള കേക്കൊക്കെ നല്ല ഹെവി വെയിറ്റ് ആയിരിക്കുമല്ലോ. അങ്ങനെയുള്ള കേക്കൊക്കെ നിങ്ങൾക്ക് സെക്കൻഡ് ടയർ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിലാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് കേക്ക് പ്ലേസ് ചെയ്യുന്നതിനെ കൊണ്ട് യാതൊരു ടെൻഷനും ആവശ്യമില്ല. ബിക്കോസ് ആ ഒരു ഡിസ്കില്ലേ, ആ ഒരു കേക്കിൻ്റെ വെയിറ്റ് ആ ഡിസ്ക് താങ്ങിക്കോളും. മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ നിങ്ങൾക്കത് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കടയിൽ നിന്ന് നമ്മൾ കേക്കിൻ്റെ ആ ഒരു ബോർഡ് വാങ്ങിയിട്ട് നടുക്ക് ഹോളാക്കാൻ, എന്നിട്ട് കേക്ക് അതിൻ്റെ മേലെ വെച്ചിട്ട് കംപ്ലീറ്റ് ഫ്രോസ്റ്റ് ചെയ്യാൻ, ഫ്രിഡ്ജിൽ വെക്കാൻ, ഇതിൻ്റെ മേലെ എടുത്ത് വെക്കാം. മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ നമ്മൾ അതിൻ്റെ മേലിൽ ചോക്ലേറ്റിൻ്റെ ഡ്രിപ്പ് കൊടുത്തതും ഒക്കെ നമ്മൾ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ മാക്രോൺസ് സൈഡിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. മാക്രോൺസിൻ്റെ റെസിപ്പി കുറേ ആൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു റെസിപ്പി ഞാൻ നിങ്ങൾക്ക് കാണിച്ചതിനെ കൊണ്ട് നിങ്ങൾക്ക് മാക്രോൺസ് പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ കഴിയുന്നുള്ളൊരു വിശ്വാസം എനിക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാത്തത്. നമ്മൾ തന്നെ പല പ്രാവശ്യം വെക്കുമ്പോൾ ചില സമയം അത് ഫ്ലോപ്പ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒന്നും കൂടി ആയതിനു ശേഷം ക്ലാസ് എടുക്കാൻ എൻ്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്. ഇൻഷാല്ലാ അത് റെഡിയാക്കാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. പിന്നെ ഇതാ നമ്മുടെ ഈ ഒരു കേക്ക് നമ്മുടെ ഈ ഒരു ബോക്സിലാക്കിയതിന് ശേഷം ഡെലിവറി ചെയ്യുമ്പോഴും ശ്രദ്ധിക്കാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൻ്റെ വീഡിയോസ് ഞാൻ പിന്നെ നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഇറ്റ്സ് ബൈ ഫ്രം കട്ടൂർ കഫേ. സീ യു.